നമസ്കാരം. വീട് പണിയാൻ ശരിക്കും എത്ര രൂപയാവും? എൻ്റെ പ്രേക്ഷകർ സ്ഥിരമായിട്ട് എന്നോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഇത്. വീട് പണിയുടെ ഓരോ ഘട്ടത്തെക്കുറിച്ചും അതിൻ്റെ ചിലവുകളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള വീഡിയോസ് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. വീട് പണിയുടെ മുഴുവൻ ഘട്ടങ്ങളും ഒറ്റ വീഡിയോയിൽ വളരെ ഷോർട്ടായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. വീട് പണിയെക്കുറിച്ച് കാര്യമായിട്ടുള്ള ധാരണയൊന്നുമില്ലാത്ത ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. നമുക്ക് വീട് പണിയുടെ ഓരോ ഘട്ടങ്ങളായിട്ട് പരിശോധിക്കാം. ഒരു പ്ലോട്ട് മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നേരെ ഓടിപ്പോയിട്ട് ഒരു പ്ലാൻ വരയ്ക്കുന്നതിന് മുമ്പ് ആ പ്ലോട്ടിനെ കുറിച്ച് അത്യാവശ്യ ധാരണകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്ലോട്ടിലേക്ക് എങ്ങനെയാണ് വെള്ളം എത്തിക്കുന്നത്, അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, ഇലക്ട്രിക് പോസ്റ്റുകളും ലൈനുകളും നമ്മുടെ പ്ലോട്ടിലേക്ക് എങ്ങനെയാണ് വരുന്നത്, മഴക്കാലത്ത് നമ്മുടെ തൊടിയിലും അയൽപക്കത്തെ പറമ്പിലും റോഡിലും ഒക്കെ വെള്ളം നിറയുമ്പോൾ ഈ വെള്ളമൊക്കെ ഒലിച്ച് എങ്ങോട്ടാണ് പോകുന്നത്, അത് നമ്മുടെ പ്ലോട്ടിലേക്കാണോ വരുന്നത്, അയൽപക്കത്തെ വീടുകളിൽ വേനൽക്കാലം ആവുന്ന സമയത്ത് വെള്ളം വറ്റിപ്പോകുന്ന പ്രശ്നമുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് അന്വേഷിച്ച് വെക്കേണ്ടതുണ്ട്. നമ്മുടെ പുതിയ അയൽക്കാരോട് പരിചയം പുതുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ വീടുകളിൽ ഏത് തരം തറയാണ് അവർ ചെയ്തിട്ടുള്ളത്, ആ തറയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പൊട്ടലുകളോ വിള്ളലുകളോ ഉണ്ടോ എന്നുള്ള കാര്യം വളരെ നൈസായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് വെക്കുക. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളം കിട്ടാത്ത പ്രദേശമാണെങ്കിൽ പലപ്പോഴും ഈ പ്ലോട്ട് നിങ്ങൾക്ക് വിൽക്കുന്ന സമയത്ത് ബ്രോക്കർ നിങ്ങളോട് പറയുക ഒരു ബോർവെൽ അടിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരുമെന്നായിരിക്കും. എന്നാൽ അങ്ങനെയല്ല. ബോർവെല്ല് നമ്മൾ അടിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വെള്ളത്തിന് ക്ലിയർ ഇല്ലാത്ത പ്രശ്നം, പിന്നെ ഈ വെള്ളം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഫിൽറ്റർ വെക്കേണ്ട പ്രശ്നം, ഇടയ്ക്കിടയ്ക്ക് ഈ കുഴൽക്കിണറുകൾ അടഞ്ഞു പോകുന്ന പ്രശ്നം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനത്തെ ഇത്തരത്തിൽ നമ്മൾ കുഴൽക്കിണറുകൾ അടിച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പറ്റുമെങ്കിൽ സാധാരണ കിണർ കുഴിച്ചാൽ വെള്ളം കാണാവുന്ന സ്ഥലത്ത് തന്നെ പ്ലോട്ട് മേടിക്കുന്നതാണ് നല്ലത്. മഴക്കാലത്ത് മറ്റുള്ള ആളുകളുടെയൊക്കെ പറമ്പിൽ നിന്നും നമ്മുടെ പറമ്പിലേക്കാണ് വെള്ളം ഒലിച്ചിറങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ റോഡിൽ നിന്നും മഴവെള്ളം നമ്മുടെ പറമ്പിലേക്കാണ് വരുന്നതെങ്കിൽ ഭാവിയിൽ നമുക്കത് വലിയ തലവേദന ഉണ്ടാക്കും. നമ്മുടെ മുറ്റത്തിൻ്റെ ലെവല് പിന്നീട് നമ്മൾ ഉയർത്തി ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തറയുടെ ലെവല് അല്പം താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വെക്കും. അയൽപക്കത്തെ വീടുകളുടെ തറയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ ആ ഭൂമിയിൽ ആ മണ്ണിന് സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ ഇരുന്ന് പോകാനുള്ള ടെൻഡൻസി ഉണ്ടോ എന്നുള്ള കാര്യം ഒരു നല്ല എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പരിശോധിപ്പിക്കണം. അത്തരത്തിലുള്ളൊരു പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഭൂമിയിലാണ് നിങ്ങൾ വീട് വെക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ നോർമൽ കരിങ്കല്ലിൻ്റെ തറയ്ക്ക് പകരം കോളം ഫൂട്ടിങ്ങിലേക്ക് മാറേണ്ടതായിട്ട് വരും. എന്നാൽ ഇത്തരത്തിലൊരു പ്രശ്നമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ തറ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് കോളം ഫൂട്ടിങ് നടത്തി ഒത്തിരി പൈസ അതിൽ കളയുന്നതിൽ അർത്ഥമില്ല. സാധാരണ നല്ല ഉറപ്പുള്ള മണ്ണുകൾക്ക് നമ്മുടെ കരിങ്കല്ല് തറകൾ തന്നെ ധാരാളം മതിയാവുന്നതാണ്. ആ പ്രദേശത്ത് റേഞ്ച് ഉണ്ടോ, വൈഫൈ ഉണ്ടോ, റോഡുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ജനറലായിട്ട് പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. റോഡ് ലെവലിൽ നിന്നും ഒരടിയെങ്കിലും ഉയരത്തിൽ മുറ്റം സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. മുറ്റത്തിൻ്റെ ലെവലിൽ നിന്നും 2 അടിയെങ്കിലും ഉയരത്തിൽ നമ്മുടെ ഫ്ലോർ ലെവൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. പക്ഷെ പലപ്പോഴും റോഡിൻ്റെ റീടാറിങ് പെട്ടെന്ന് വരുന്നത് കൊണ്ട് റോഡിൻ്റെ ലെവൽ ഇങ്ങനെ ഉയർന്നു വരും. അപ്പോൾ മഴക്കാലത്ത് വെള്ളം നമ്മുടെ പ്ലോട്ടിലേക്ക് വരാതിരിക്കണമെങ്കിൽ മിനിമം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ 1.5 അടിയെങ്കിലും ഉയരത്തിൽ നമ്മുടെ പ്ലോട്ടിൻ്റെ ഗ്രൗണ്ട് ലെവൽ സെറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നന്നായിരിക്കുക. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചതിന് ശേഷമാണ് നല്ലൊരു പ്ലാൻ തയ്യാറാക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ സമീപിക്കുന്നത് ഒരു എഞ്ചിനീയർ ആണെങ്കിൽ പ്ലാനിനും അതിൻ്റെ പെർമിറ്റ് ഡോക്യുമെൻറ്റുകളെല്ലാം ശരിയാക്കാൻ വേണ്ടിയിട്ട് സ്ക്വയർ ഫീറ്റിന് 5 രൂപയാണ് സാധാരണ ഏറ്റവും കുറഞ്ഞതായിട്ട് എഞ്ചിനീയർമാർ മേടിക്കാറുള്ളത്. ആർക്കിടെക്റ്റിനെയാണ് നിങ്ങൾ സമീപിക്കുന്നതെങ്കിൽ ഔദ്യോഗികമായിട്ട് അവരുടെ കൗൺസിൽ ഓഫ് ആർക്കിടെക്ചർ നിർദ്ദേശിക്കുന്ന ഫീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മൊത്തം പ്രൊജക്റ്റ് കോസ്റ്റിൻ്റെ 5%. നിങ്ങൾ ആർക്കിടെക്റ്റിനെ സമീപിച്ചാലും സിവിൽ എഞ്ചിനീയറെ സമീപിച്ചാലും അവരെങ്ങനെയാണ് നിങ്ങൾക്ക് സേവനം നൽകുക, ഏതെല്ലാം രീതിയിലുള്ള എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് നിങ്ങൾക്ക് നൽകുക എന്നുള്ള കാര്യം കൃത്യമായിട്ടുള്ള ഒരു ധാരണയിൽ എത്തിയതിന് ശേഷം ഒരു പ്രൊജക്റ്റിലേക്ക് പോകുന്നതായിരിക്കും നന്നായിരിക്കുക. അതിനുശേഷം നമുക്ക് വീട് പണിയുടെ ഓരോ ഘട്ടങ്ങളായിട്ട് ആരംഭിക്കാവുന്നതാണ്. ഓരോ ഘട്ടത്തിലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എത്ര സമയം നമുക്ക് അതിന് വേണ്ടിയിട്ട് ആവശ്യം വരും, എത്ര ചിലവ് വരും എന്നുള്ളതൊക്കെ നമുക്ക്
പറഞ്ഞു പോവാം. നല്ല ഒരു പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എക്സിക്യൂഷനിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. മതപരമായ ആചാരങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ആചാരപ്രകാരം തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു കുറ്റി അടിച്ചുകൊണ്ടാണ് വീടിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. നമ്മുടെ മണ്ണിൻ്റെ ബലം അനുസരിച്ചിട്ട് കരിങ്കല്ല് ഉപയോഗിച്ച് തറ കെട്ടാവുന്നതാണ്. വടക്കൻ കേരളത്തിലാണെങ്കിൽ ലാറ്ററൈറ്റ് സോയിലിൻ്റെ അംശമുള്ള ഭാഗത്ത് ചെങ്കല്ല് കൊണ്ട് തന്നെ നമുക്ക് തറ കെട്ടാവുന്നതാണ്. വളരെ കോസ്റ്റ് കുറഞ്ഞ ഒരു രീതി കൂടെയാണ് അത്. മണ്ണ് അല്പം ലൂസാണെങ്കിൽ ഇൻവേർട്ടഡ് T ഷേപ്പിൽ നമുക്ക് മൊത്തമായിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്തിട്ട് തറ കെട്ടാവുന്നതാണ്. ഇനി മേൽമണ്ണ് വളരെയധികം നനവുള്ള സ്ഥലമാണെങ്കിൽ അവിടെ നമുക്ക് കോളം ഫൂട്ടിങ് തറയായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. മണ്ണിൻ്റെ അവസ്ഥ ഉപരിതലത്തിൽ വളരെയധികം വീക്കാണെങ്കിൽ ഏകദേശം ഒരു 3 മീറ്ററോളം നനവുള്ള ക്ലേ സോയിലാണ് വരുന്നതെങ്കിൽ അത്തരം പ്രദേശങ്ങളിൽ നമ്മൾ പൈൽ ഫൗണ്ടേഷനിലേക്ക് പോകേണ്ടതായിട്ട് വരും. നമ്മൾ നോർമൽ രീതിയിലുള്ള തറയിൽ നിന്ന് മാറി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള തറയിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മുടെ പ്രൊജക്റ്റ് കോസ്റ്റ് എന്തായാലും കൂടുക തന്നെയാണ് ചെയ്യുക. പക്ഷെ നമ്മുടെ വീടിൻ്റെ തറ സ്ട്രോങ് ആക്കാതെ പിന്നെ നമ്മൾ എന്ത് സ്ട്രോങ് ആക്കിയിട്ടും കാര്യമില്ല. അതിനാൽ തറയുടെ രീതി ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ കൺസൾട്ടിങ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു എഞ്ചിനീയർ അതിനു വേണ്ടി കൺസൾട്ട് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. കുറ്റി അടിച്ചതിന് ശേഷം സെറ്റ് ഔട്ട് ചെയ്ത് കുഴിയെടുക്കാൻ വേണ്ടിയിട്ട് JCB വിളിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെപ്റ്റിക് ടാങ്കിന് ഉപയോഗിക്കാൻ കഴിയുന്ന പാകത്തിന് നമ്മുടെ പ്ലോട്ടിൽ എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടതിന് ശേഷം ഒരു 6 അടി ആഴത്തിലും 7 അടി നീളത്തിലും വരുന്ന തരത്തിൽ ഒരു കുഴി എടുക്കുക. അങ്ങനെ കുഴി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിൻ്റെ കൃത്യമായിട്ടുള്ള ചിത്രം നമുക്ക് മനസ്സിലാവും. നിങ്ങൾ മേടിക്കുന്നതിന് മുമ്പ് മണ്ണിട്ട് നികത്തിയ സ്ഥലമാണ് അതെങ്കിൽ കൃത്യമായിട്ട് നികത്തിയ ഭാഗത്തുള്ള മണ്ണിൻ്റെ ലെയറും അടിഭാഗത്തെ മണ്ണിൻ്റെ ലെയറും നമുക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കും. ഇങ്ങനെ അടിഭാഗത്തെ മണ്ണ് അസാധാരണമായിട്ടുള്ള നനവുള്ള ക്ലേ സോയിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളൊരു നല്ല എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് ഏത് തരത്തിലുള്ള ഫൗണ്ടേഷനാണ് ഇവിടെ സേഫ് ആവുക എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. നോർമൽ രീതിയിൽ കരിങ്കല്ല് കെട്ടാവുന്ന സ്ഥലങ്ങളിൽ ഇതേപോലെ കുഴിയെടുത്ത് അടിഭാഗം ലെവലാക്കി ആദ്യം അതിൻ്റെ ഫൗണ്ടേഷൻ കെട്ടുന്നു, പിന്നെ അതിൻ്റെ ബേസ്മെൻറ്റ് കെട്ടുന്നു, അതിന് മുകളിൽ നമ്മളൊരു ബെൽറ്റ് കൊടുക്കുന്നു. ഇത്രയും ജോലികൾ ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു 2 ആഴ്ച സമയം മതിയാവുന്നതാണ്. അതിനുശേഷം നമ്മളൊരു 2 ആഴ്ച കൂടെ കാത്തിരിക്കേണ്ടതുണ്ട്. ഈ ബെൽറ്റ് ഈ ഒരു കാലയളവിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുക. രാവിലെ 7 മണിക്ക് മുമ്പും വൈകിട്ടും കൃത്യമായിട്ട് ബെൽറ്റ് നനച്ചു കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2 ആഴ്ചക്ക് ശേഷം നിങ്ങൾക്ക് ഈ തറയിൽ മണ്ണ് ഫില്ല് ചെയ്യാവുന്നതാണ്. തെക്കൻ കേരളത്തിലെ അവസ്ഥ നോക്കുന്ന സമയത്ത് കോറി വേസ്റ്റിനേക്കാളും വിലയാണ് പലയിടത്തും മണ്ണിനുള്ളത്. അത്തരം സ്ഥലങ്ങളിൽ തറ മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗത്തൊരു 4 ഇഞ്ച് കോറി വേസ്റ്റ് നിറയ്ക്കുന്നത് നന്നായിരിക്കും. എന്നാൽ തറ മുഴുവനും കോറി വേസ്റ്റ് ഇട്ട് നിറയ്ക്കാൻ നിൽക്കരുത്. അത് നമുക്ക് ഒരുപാട് ലേബർ കോസ്റ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. മണ്ണാണെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മൾ തറയിലേക്ക് വെള്ളം അടിച്ചിടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് മണ്ണ് കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് നിൽക്കും. നമുക്കിങ്ങനെ കോറി വേസ്റ്റ് കറക്റ്റ് പാക്ക്ഡ് ആക്കി സെറ്റ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഉറുമ്പുകളുടെയും ചെതലുകളുടെയൊക്കെ വഴി പരമാവധി അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു 4 ഇഞ്ച് ഏറ്റവും മുകൾ ഭാഗത്ത് കോറി വേസ്റ്റ് നൽകണം എന്ന് പറയുന്നത്. വീട് പണി തുടങ്ങി ഏതാണ്ട് ആദ്യത്തെ 1 മാസക്കാലം നമ്മൾ നമ്മുടെ തറയുടെ വർക്കുമായിട്ട് വളരെ എൻഗേജ്ഡ് ആയിരിക്കും. ആ സമയത്ത് നമ്മുടെ കയ്യിൽ എത്ര രൂപ കരുതണം എന്നുള്ള കാര്യം പരിശോധിക്കാം. തറ കെട്ടി അതിന് ബെൽറ്റ് വാർത്ത് അതിൽ മണ്ണ് ഫില്ല് ചെയ്യുമ്പോഴേക്ക് നമുക്ക് ഏകദേശം നമ്മുടെ പ്രൊജക്റ്റ് കോസ്റ്റിൻ്റെ 9% മുതൽ 10% വരെ ചിലവാകും. നോർമൽ തറയാണെങ്കിൽ മാത്രമേ ഈ ഒരു ശതമാനം കണക്കൊക്കെ വർക്ക് ആവുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ കോളം ഫൂട്ടിംഗ് ആണ് നിങ്ങളുടെ സ്ഥലത്ത് ചെയ്യേണ്ടതെങ്കിൽ അത് നമുക്ക് ഇത്ര പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ പറയാൻ കഴിയില്ല. അതെങ്ങനെയാണ് നമ്മുടെ കോളം ഫൂട്ടിംഗ് വരുന്നത് എന്ന് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓരോ സൈറ്റിനും അനുസരിച്ച് നമുക്കത് പറയാൻ കഴിയുകയുള്ളൂ. സാധാരണ രീതിയിൽ പ്രൊജക്റ്റ് കോസ്റ്റിൻ്റെ 9% അല്ലെങ്കിൽ 10% എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു പ്രൊജക്റ്റ് പൂർത്തിയായിട്ട് ചെയ്യണമെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം 1600 രൂപ മുതൽ 1700 രൂപ വരെ നമുക്ക് ചിലവാകുന്നുണ്ട്. ഇനി നിങ്ങൾ ടാറ്റയുടെ കമ്പി തന്നെ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അൾട്രാടെക്കിൻ്റെ സിമൻ്റാണ് ഉപയോഗിക്കുന്നത്, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കല്ലുകളാണ് ഉപയോഗിക്കുന്നത്, ജനലും വാതിലും ഒക്കെ നിങ്ങൾ മരത്തിൻ്റെതാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ റേറ്റ് അല്പം കൂടും. സ്ക്വയർ ഫീറ്റിന് 1800 രൂപ മുതൽ 2000 രൂപ വരെ മാറാനുള്ള സാധ്യതയുണ്ട്. എത്രയാണോ നിങ്ങളുടെ പ്ലാനിൻ്റെ ഏരിയ അതിനെ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ 1600 കൊണ്ടോ അല്ലെങ്കിൽ 1800 കൊണ്ടോ ഗുണിച്ച ശേഷം അതിൻ്റെ 10% സംഖ്യ നിങ്ങൾ ആദ്യത്തെ മാസം നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതുണ്ട്. തറ കെട്ടിയതിന് ശേഷം നമുക്കൊരു 14 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും.
നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ ചില ആളുകൾക്ക് കുറച്ചധികം ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വരും. ആ ബ്രേക്ക് എടുക്കുന്ന കാലയളവിൽ നല്ല കല്ല് എവിടെ കിട്ടും? ചെങ്കല്ലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ക്വാറിയിൽ ഒരു ദിവസം ഒന്ന് പോയി നോക്കുകയും കല്ലിൻ്റെ ഗുണവും വിലയൊക്കെ ഒന്ന് പരിശോധിക്കുകയും ചെയ്യുക. ഇനി സോളിഡ് ബ്ലോക്ക് കൊണ്ടാണ് നിങ്ങൾ വീട് നിർമ്മിക്കുന്നതെങ്കിൽ അത് നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഷോപ്പുകളിൽ പോയിട്ട് അവരുടെയൊക്കെ വിലയും കല്ലിൻ്റെ പെർഫെക്ഷനും ഒക്കെ ഒന്ന് പരിശോധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്തെ സ്റ്റേജ് ആരംഭിക്കുന്നത് 2 രീതിയിലാണ്. കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ കട്ടില ആദ്യം വെക്കും. മെയിൻ ഡോറിൻ്റെ കട്ടിലയാണ് അത് ആദ്യം വെക്കുക. മറ്റുള്ള കട്ടിലകളെല്ലാം വർക്ക് തീർന്നതിന് ശേഷം മുറക്കിയാണ് ചെയ്യാറുള്ളത്. മതപരമായിട്ടുള്ളൊരു ചടങ്ങായിട്ട് ബന്ധുക്കളും മതപരമായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടാണ് ഈ ഒരു പ്രക്രിയ ചെയ്യാറുള്ളത്. ചില ഭാഗങ്ങളിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ആദ്യത്തെ കല്ല് വെച്ചുകൊണ്ട് പടവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇതും മതപരമായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന ആളുകൾ ആ ഒരു തരത്തിലാണ് ചെയ്യാറുള്ളത്. അതിനുശേഷം കല്ലുകൾ വെച്ച് പടവുകൾ കെട്ടിത്തുടങ്ങും. നമുക്ക് നല്ല കൃത്യമായിട്ട് തൂക്കിട്ട് ലെവൽ കീപ്പ് ചെയ്ത് സ്പീഡിൽ പടവ് കെട്ടാൻ പറ്റിയ പണിക്കാരെയാണ് ആവശ്യമുള്ളത്. അത്തരത്തിലുള്ള മിടുക്കരായിട്ടുള്ള പണിക്കാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓരോ ദിവസവും പണി കഴിയുന്ന സമയത്ത് അവരുടെ ജോലിയിൽ നിങ്ങൾക്കൊരു തൃപ്തി വരുന്നില്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഇടപെടേണ്ട സമയത്ത് വീട് പണിയുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടുക തന്നെ വേണം. പറഞ്ഞു വിടേണ്ട ആളുകളെ നിങ്ങൾ പറഞ്ഞു വിടുക തന്നെ വേണം. നിങ്ങളുടെ മുഴുവൻ സമ്പത്തും അതിലേക്ക് വെച്ചതിന് ശേഷം വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അയ്യോ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് അവസരോചിതമായിട്ട് നിങ്ങൾ ഇടപെടുന്നത് തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ പണം ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വേറെ പണിക്കാരെ ലഭിക്കും. നിങ്ങളുടെ കയ്യിലുള്ള പണം തീർന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നല്ല പണിക്കാരെ കിട്ടാൻ വലിയ പാടായിരിക്കും. കാരണം നന്നായിട്ട് പണിയെടുക്കുന്ന ആളുകൾ അത്യാവശ്യം പൈസ മേടിച്ച് പണി ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വശപ്പിശകോ പണി പാളി എന്ന് തോന്നുകയാണെങ്കിൽ വേണ്ടപ്പെട്ടവരുമായിട്ട് ആലോചിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതാണ് നന്നാവുക. പടവുകൾ ഇങ്ങനെ കെട്ടി വന്ന് ലിൻഡല്, വീടിൻ്റെ സൺഷെയ്ഡുകൾ, സ്റ്റെയർ കേസ്, സിറ്റ് ഔട്ടിൻ്റെ സ്ലാബ് ഇതെല്ലാം വാർത്ത് കഴിയുമ്പോഴേക്ക് ഏകദേശം 1.5 മാസം കടന്നു പോയിട്ടുണ്ടാവും. 7 ദിവസം ലിൻഡല് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. സിറ്റ് ഔട്ട് സ്ലാബ് വാർക്കുന്ന സമയത്ത് തന്നെ ഇലക്ട്രീഷ്യനെ നമ്മൾ സൈറ്റിൽ കൊണ്ടുവന്ന് സിറ്റ് ഔട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റ് പോയിന്റ്, ഫാൻ പോയിന്റ്, മറ്റ് ഇലക്ട്രിക്കൽ പോയിന്റുകൾക്ക് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയേണ്ടതുണ്ട്. സൺഷെയ്ഡിലും നമുക്ക് ഇതേപോലെയുള്ള ലൈറ്റ് പോയിന്റുകൾ ആവശ്യമാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പൈപ്പുകൾ അങ്ങോട്ട് ഇട്ട് വെക്കേണ്ടതുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ സ്ലാബുകളും സൺഷെയ്ഡുകളും ഏകദേശം 3 ആഴ്ചയോളം ചണച്ചാക്കുകൾ നനച്ച് വിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ബണ്ട് കെട്ടിയിട്ട് വെള്ളം അതിൽ കെട്ടി നിർത്തുകയോ വേണം. ടോട്ടൽ പ്രൊജക്ട് കോസ്റ്റിൻ്റെ 11% മുതൽ 12% വരെ ഇങ്ങനെ പടവ് കെട്ടി ലിൻഡൽ വാർത്ത് സൺഷെയ്ഡ് കൊടുത്ത് സ്റ്റെയർ കേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചിലവ് വരുന്നുണ്ട്. പടവ് കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ അധികം കാലതാമസം ഇല്ലാതെ തന്നെ പോകുന്നതാണ് നല്ലത്. കാരണം കേരളത്തിൽ മഴക്കാലം വളരെ ദൈർഘ്യം കൂടിയ രീതിയിലാണ് ഉള്ളത്. മഴ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ റൂഫ് വാർത്ത് അതിൻ്റെ ക്യൂറിംഗ് പീരീഡ് കഴിഞ്ഞിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മെയിൻ സ്ലാബ് വർക്ക് എന്ന് പറഞ്ഞാൽ അല്പം ചിലവേറിയിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്. നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അന്നേ ദിവസം വരുന്നത് കൊണ്ട് തന്നെ ഓണർ എന്നുള്ള നിലക്ക് നമുക്ക് പലപ്പോഴും പണിയിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ അതിന് വേണ്ട ആളുകളെയൊക്കെ നമ്മൾ സൈറ്റിൽ സെറ്റ് ചെയ്തിരിക്കണം. കോൺട്രാക്ടറോട് ഏത് മിക്സിലാണ് വാർക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കണം. ഒരു ചാക്ക് സിമെൻറ്റിന് എത്ര ചട്ടി മണൽ, എത്ര ചട്ടി കോഴ്സ് അഗ്രിഗേറ്റ് അഥവാ മെറ്റൽ, എത്ര ലിറ്റർ വെള്ളം എന്നുള്ളത് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കുക. മിക്സർ മെഷീൻ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ആ രീതിയിൽ തന്നെയാണോ മിക്സ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക. പലപ്പോഴും ഈ കോൺട്രാക്ടർമാരല്ല വില്ലന്മാരാവുന്നത്. മിക്സർ മെഷീൻ്റെ അടുത്ത് നിൽക്കുന്ന ബംഗാളികൾ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള തൊഴിലാളികൾ ഇവർ ചേർക്കുന്ന മിക്സുകൾ പലപ്പോഴും കൃത്യമായിട്ടുള്ള അനുപാതം പാലിക്കാതെ വരുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ട് മിക്സ് കറക്റ്റ് ആണോ എന്ന് ശ്രദ്ധിക്കാൻ നമ്മളെ ഭാഗത്തു നിന്ന് ഒരാളുള്ളത് വളരെ നല്ലതാണ്. അല്പം അരഗൻസ് നമ്മൾ കാണിക്കുന്നതൊന്നും പ്രശ്നമില്ല. നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ, നല്ലൊരു റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഏകദേശം പ്രൊജക്റ്റ് കോസ്റ്റിൻ്റെ 5% തുക നമുക്ക് സ്ലാബ് വാർക്കുന്ന ദിവസം ചിലവാകുന്നതാണ്. സ്ലാബ് വാർക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ നമ്മുടെ ഇലക്ട്രീഷ്യനെ സൈറ്റിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് അനുസരിച്ചിട്ട് നമ്മുടെ റൂമിൽ ആവശ്യമായിട്ടുള്ള ലൈറ്റ് പോയിന്റ്, ഫാൻ പോയിന്റ്, സീലിംഗ് ലൈറ്റിൻ്റെ ആവശ്യമായിട്ടെങ്കിൽ അത്തരത്തിലുള്ള പോയിന്റുകൾ ഇതെല്ലാം ഇട്ട് വെക്കേണ്ടതുണ്ട്. ഹുക്ക് ആവശ്യമാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഹുക്കുകൾ ഓരോ റൂമിലും ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.